തിരുവനന്തപുരത്തെ മൂന്ന് സ്ഥാനാർത്ഥികളും ഒരേ വേദിയിൽ. ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേക ആഘോഷവേദിയിലാണ് മൂന്ന് പേരും ഒരുമിച്ചെത്തിയത്. സുനിഷ യെല്ലൂരുണ്ട് വിവരങ്ങളുമായി. സുനിഷ, ഒരു കൗതുകമുള്ള കാഴ്ചയായിരിക്കുന്നു ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേക ആഘോഷത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളും ഒരുമിച്ചെത്തിയിരിക്കുകയാണ്. പരസ്പരം സംസാരിച്ചും കൈകൊടുത്തുമൊക്കെയാണോ ഈ പരിപാടിയിൽ അവർ നിന്നിരുന്നത്? തീർച്ചയായും സ്മൃതി, ശ്രീകുമാരൻ തമ്പിയുടെ 84-ാം പിറന്നാൾ ആഘോഷമാണ് ഈ ശ്രീചിത്ര ഹോമിൽ നടക്കുന്നത്. അതിന് ഭാഗമായിട്ടായിരുന്നു ഈ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും ക്ഷണം ലഭിച്ചത്. പിന്നാലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ എത്തി, ശശി തരൂർ എത്തി. പരിപാടി നടക്കുന്നതിനിടയിലാണ് പന്ന്യൻ രവീന്ദ്രൻ എത്തുന്നത്. ഒരുപക്ഷെ കൗതുക കാഴ്ചയായി, കണ്ടുനിന്നവർക്കടക്കം കൗതുക കാഴ്ചയായിരുന്നു. പ്രചാരണം അടക്കം തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു പൊതുവേദിയിൽ ഇതുവരെയും ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഒരുമിച്ച് എത്തിയിട്ടില്ല എന്നത് തന്നെയാണ്. അതുതന്നെയാണ് പന്ന്യൻ രവീന്ദ്രൻ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോഴും ശശി തരൂർ പറയുകയും ഉണ്ടായി, തന്റെ സുഹൃത്ത് വരുന്നു. പക്ഷെ ഇത്തരം ഒരു സംഗമം ഒരുപക്ഷെ മുന്നേ കണ്ടിട്ടുണ്ടാവില്ല. ഇടയ്ക്കിടെ മാത്രം കാണുന്ന, ഇടയ്ക്കേ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഇത് എന്ന് ശശി തരൂർ സംസാരിച്ചുകൊണ്ടിരിക്കെ പറയുകയും ചെയ്യുകയുണ്ടായി. ഏതായാലും വലിയൊരു കൗതുക കാഴ്ച തന്നെയായിരുന്നു. കാരണം ഓരോ സ്ഥാനാർത്ഥികളും പല ഭാഗങ്ങളിലായി പ്രചരണം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പോര് നമ്മൾ പറയുന്നത് പോലെ ഓരോരുത്തരും പോര് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പല പരസ്പരം പഴിചാരിക്കൊണ്ടും പരസ്പരം പറഞ്ഞുകൊണ്ടുമുള്ള പല രീതികളിലുള്ള ബൈറ്റുകളടക്കം നമ്മൾ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരേ വേദിയിൽ എത്തുമ്പോൾ ശശി തരൂർ പറഞ്ഞു വെച്ചത് ഈ ശ്രീകുമാരൻ തമ്പിയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ ഈ ആദരിക്കുന്ന ചടങ്ങിൽ നമ്മൾ മൂന്ന് പേരും ഒത്തുചേരുന്നു എന്നത് തന്നെയായിരുന്നു. ഏതായാലും അത്തരത്തിലൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിൽ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേക ആഘോഷത്തിൽ കണ്ടത്. സ്മൃതി, സുനിഷ യെല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.